ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ആർച്ചസ് ആണ്. ആർച്ചസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ആർച്ചസ് ആർ സ്ട്രക്ചറൽ മെമ്പേഴ്സ് യൂസ്ഡ് ഇൻ എ ബിൽഡിംഗ് ടു ബ്രിഡ്ജ് അക്രോസ് ദ ഓപ്പണിംഗ് ഓഫ് ഡോർസ്, വിൻഡോസ് ഓർ കബോർഡ്സ് എക്സെട്ര ടു സപ്പോർട്ട് ദ വെയ്റ്റ് ഓഫ് ദ സൂപ്പർഇമ്പോസ്ഡ് മേസൺറി ബൈ ആർച്ച് ആക്ഷൻ. ആർച്ച് എന്താണെന്ന് പറയാം. ആർച്ച് ഒരു സ്ട്രക്ചറൽ മെമ്പറാണ്. അതായത് ഓപ്പണിങ്ങിൽ, ഡോർസ്, വിൻഡോസ് അതുപോലുള്ള ഓപ്പണിങ്ങിൽ എക്രോസ് ആയിട്ട് കൺസ്ട്രക്റ്റ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറൽ മെമ്പറാണ് ആർച്ച്. അപ്പോൾ ഈ ഓപ്പണിങ്ങിന് മുകളിലായിട്ട് വരുന്ന സൂപ്പർ ഇമ്പോസ്ഡ് ലോഡിനെ ഈ ആർച്ച് ആക്ഷൻ വഴി സപ്പോർട്ട് ചെയ്യും. ടെക്നിക്കൽ ടേംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഇൻട്രഡോസ്. ദ ഇന്നർ കർവ് ഓഫ് ആൻ ആർച്ച് ഈസ് ഇൻട്രഡോസ്. ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. ഇൻട്രഡോസ് ഇന്നർ കർവാണ്. ആർച്ചിൻ്റെ ഇന്നർ കർവിനെ ഇൻട്രഡോസ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് സോഫിറ്റ്. സോഫിറ്റ് ഈസ് ഇന്നർ സർഫസ് ഓഫ് ആൻ ആർച്ച്. അപ്പം ഇന്നർ കർവിനെ ഇൻട്രഡോസ് എന്നും ആ ഇന്നർ സർഫസിനെ സോഫിറ്റ് എന്നുമാണ് പറയുന്നത്. നെക്സ്റ്റ് ടേം എക്സ്ട്രഡോസ്. ദ എക്സ്റ്റേണൽ കർവ് ഓഫ് ആൻ ആർച്ച് ഈസ് എക്സ്ട്രഡോസ്. എക്സ്റ്റേണൽ കർവ് എക്സ്ട്രഡോസ്. ഇൻറ്റേർണൽ കർവ് ഇൻട്രഡോസ്, എക്സ്റ്റേണൽ കർവ് എക്സ്ട്രഡോസ്. ഇൻറ്റേർണൽ സർഫസ് സോഫിറ്റ്. നെക്സ്റ്റ് വോസിയസ്. ദ വെഡ്ജ് ഷേപ്ഡ് യൂണിറ്റ് ഫോമിങ് ദ കോഴ്സസ് ഓഫ് ആൻ ആർച്ച്. ആർച്ച് കൺസ്ട്രക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് വെഡ്ജ് ഷേപ്പിൽ വരുന്ന ആ യൂണിറ്റിനെയാണ് വോസിയേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത ടേം സ്ക്യൂ ബാക്ക്. ഇൻക്ലൈൻഡ് സർഫസ് ഓഫ് അബട്ട്മെൻറ്റ്. ഇറ്റ് ഈസ് പ്രിപ്പയർഡ് ടു റിസീവ് ദ ആർച്ച്. അപ്പോൾ അബട്ട്മെൻറ്റിൻ്റെ ആ ഇൻക്ലൈൻഡ് സർഫസിനെയാണ് സ്ക്യൂ ബാക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്പ്രിംഗ്. ഫസ്റ്റ് ഓസിയസ് അറ്റ് സ്പ്രിംഗിങ് ലെവൽ ഓൺ എയ്തർ സൈഡ് ഓഫ് ആൻ ആർച്ച് വിച്ച് ഈസ് അഡ്ജസൻറ്റ് ടു സൈഡ് ബാക്ക്. അപ്പോൾ ഓസിയസ് എന്താണെന്ന് പറഞ്ഞു. വെഡ്ജ് ഷേപ്ഡ് യൂണിറ്റ്സിനെയാണ് ഓസിയസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഫസ്റ്റ് ഓസിയറാണ് സ്പ്രിംഗർ. നെക്സ്റ്റ് ക്രൗൺ. ഹയസ്റ്റ് പോയിൻ്റ് ഓഫ് എക്സ്ട്രഡോസ് ഇസ് ക്രൗൺ. കീ സ്റ്റോൺ, വെഡ്ജ് ഷേപ്ഡ് യൂണിറ്റ് അറ്റ് ദ ക്രൗൺ ഓഫ് ആൻ ആർച്ച്. അപ്പോൾ ക്രൗൺ എന്ന് പറഞ്ഞാൽ ആർച്ചിൻ്റെ ഈ പോർഷൻ ഹയസ്റ്റ് പോയിൻ്റ് ഓഫ് എക്സ്ട്രഡോസ് ആണ്. ഈ പോർഷനാണ് ക്രൗൺ. കീ സ്റ്റോൺ, വെഡ്ജ് ഷേപ്ഡ് യൂണിറ്റ് അറ്റ് ദ ക്രൗൺ ഓഫ് ആൻ ആർച്ച്. ക്രൗണിൽ വരുന്ന ആ വെഡ്ജ് ഷേപ്ഡ് യൂണിറ്റിനെയാണ് കീ സ്റ്റോൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടേം അബട്ട്മെൻറ്റ്. അബട്ട്മെൻറ്റ് ഈസ് ദ എൻഡ് സപ്പോർട്ട് ഓഫ് ആൻ ആർച്ച്. പിയേഴ്സ് ദ ഇൻ്റർമീഡിയറ്റ് സപ്പോർട്ട് ഓഫ് ആൻ ആർക്കേഡ്. ആർക്കേഡ് എന്ന് പറഞ്ഞാൽ സീരീസ് ഓഫ് ആർച്ചസ് വരുന്നതിനാണ് ആർക്കേഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ആർച്ചസിൻ്റെ എൻഡ് സപ്പോർട്ടിനെ നമ്മൾ അബട്ട്മെൻ്റ് എന്നും ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ടിനെ പിയേഴ്സ് എന്നുമാണ് പറയുന്നത്. ഇത് എൻഡ് സപ്പോർട്ട് അബട്ട്മെൻറ്റ്, ഇൻ്റർമീഡിയറ്റ് സപ്പോർട്ട് പിയേഴ്സ്. നെക്സ്റ്റ് ടേം സ്പ്രിംഗിങ് പോയിൻറ്റ്സ്. ദ പോയിൻറ്റ് ഫ്രം വിച്ച് കർവ് ഓഫ് ആൻ ആർച്ച് സ്പ്രിങ്സ്. സ്പ്രിംഗിങ് ലൈൻ, ദ ഇമാജിനറി ഹൊറിസോണ്ടൽ ലൈൻ ജോയിനിങ് ദ ടു സ്പ്രിംഗിങ് പോയിൻറ്റ്സ്. ഇതാണ് നമ്മുടെ സ്പ്രിംഗിങ് ലൈൻ എന്ന് പറയുന്നത്. അതൊരു ഇമാജിനറി ലൈനാണ്. സ്പ്രിംഗിങ് പോയിൻറ്റിനെ ജോയിൻ ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന ഒരു ഹൊറിസോണ്ടൽ ലൈൻ, ഇമാജിനറി ലൈനെയാണ് നമ്മൾ സ്പ്രിംഗിങ് ലൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടേം സ്പാൻ. ദ ക്ലിയർ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സപ്പോർട്ട്. സപ്പോർട്ടിനിടയിലുള്ള ക്ലിയർ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസിനെയാണ് സ്പാൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് റൈസ്. ദ ക്ലിയർ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഹയസ്റ്റ് പോയിൻ്റ് ഓഫ് ഇൻട്രഡോസ് ആൻഡ് സ്പ്രിംഗ് ലൈൻ. അപ്പം ഇൻട്രഡോസിൻ്റെ ഹയസ്റ്റ് പോയിൻറ്റും നമ്മുടെ സ്പ്രിംഗിങ് ലൈനും തമ്മിലുള്ള ആ ഒരു വെർട്ടിക്കൽ ഡിസ്റ്റൻസാണ് റൈസ് എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസിന് സ്പാൻ എന്നും ഇൻട്രഡോസും സ്പ്രിംഗ് ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസിന് റൈസും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് റിങ്. ദ സർക്കുലർ കോഴ്സ് ഫോമിങ് ആൻ ആർച്ച്. ഡെപ്ത് ഓർ ഹൈറ്റ്. പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഇൻട്രഡോസ് ആൻഡ് എക്സ്ട്രഡോസ്. അപ്പം റൈസ് എന്ന് പറഞ്ഞാൽ
ഇൻട്രഡോസിൻ്റെ ഹയസ്റ്റ് പോയിൻറ്റും സ്പ്രിങ്ങിങ് ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഇനി ഡെപ്ത്ത് അല്ലെങ്കിൽ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രഡോസും ഇൻട്രഡോസും തമ്മിലുള്ള ഡിസ്റ്റൻസിനെയാണ് ഡെപ്ത്ത് അല്ലെങ്കിൽ ഹൈറ്റ് ഓഫ് കർവ് ആർച്ച് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടൈം സ്പാൻഡ്രിൽ. The irregular triangular shape formed between the extrados and horizontal line drawn tangent to curve. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ഈ പോർഷനാണ് സ്പാൻഡ്രൽസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടൈം ഹോഞ്ച്. The lower half portion of arch between the crown and skew back. Thank you for watching.